ഭൂമിയുടെ കാവൽ മാലാഖമാർ ഭയന്നു പോയോ? ഭയന്നപ്പോൾ ഭൂഗോളത്തിന്റെ ചലനം താനെ നിന്നു പോകും. ഞാനൊന്ന് വിചാരിച്ചാൽ നിങ്ങൾ സൂര്യന്റെ ഉദയാസ്തമനങ്ങൾ അറിയാതെ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ നാളെയെക്കുറിച്ചുള്ള ആകുലതകൾ വർദ്ധിച്ച് നരകിച്ച് നീ നിന്റെ സൃഷ്ടാവിനെ തള്ളിപ്പറയുമ്പോഴാണ് എന്റെ പ്രയത്നം പൂർണ്ണമാവുന്നത്. നിങ്ങൾക്ക് സന്തോഷവും സഞ്ചാര സ്വാതന്ത്ര്യവും ലഭിക്കണമെങ്കിൽ ഭൂമിയുടെ കാവൽ മാലാഖമാരുടെ കൈകളാണ്. ഭൂമി ചലിക്കണ്ടേ? ഭൂമിയിൽ വന്ന മഹാമാരിയിൽ കുമിഞ്ഞുകൂടിയ ജഡങ്ങളെ കണ്ട് ഭയന്ന് വിറച്ചു കാണും ഈ മാലാഖമാർ. സാത്താനെ, ദൂരെ പോവുക. മാനവരുടെ മേൽ നീ നടത്തുന്ന ദുഷ്ചെയ്തികളിൽ നിന്നും ഓടിയകലുക. ആരാധനാലയങ്ങൾ അടഞ്ഞുകിടന്നപ്പോൾ മനുഷ്യരുടെ ദൈവവിശ്വാസം ക്ഷയിച്ചു പോയെന്ന് നീ കരുതിയത്. ഏറ്റവും മഹത്തായ ആരാധനാലയം ദൈവമക്കളുടെ ഹൃദയങ്ങൾ തന്നെ. എന്നാൽ ദൈവമക്കൾ ആരാധനാലയങ്ങളിൽ ഒരു മനസ്സോടെ ഒത്തുചേർന്ന് നിറസന്തോഷത്തിൽ തന്റെ സൃഷ്ടാവിനെ ആരാധിക്കുന്നത് നിനക്കും നിന്നെ അനുഗമിക്കുന്നവർക്കും ഏൽക്കുന്ന വലിയ ക്ഷതം. ആദി മാതാപിതാക്കളായ ആദത്തിനും ഹവ്വായ്ക്കും നിന്റെ പ്രലോഭനത്തിൽ നീ നേടിക്കൊടുത്ത ശാപം പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കാതെ ജീവിത ചുഴിയുടെ ആഘാതത്തിൽ നിലംപൊത്തി നിൽക്കുന്ന മക്കൾക്ക് താങ്ങും തണലുമാണ് സർവശക്തനായ ദൈവം. എന്റെ പൊന്നോ, അത് നീ മോന് തന്നെ കൊടുത്തോ? അവൻ നമ്മുടെ പുന്നാര മോന്. നീ എന്താന്നറിയില്ല, നീ എന്റെ മുന്നിൽ കൂടെ പോയപ്പോഴേ എന്റെ കൈ ആ പാത്രത്തിലേക്കൊന്ന് ആകർഷിച്ചോന്നൊരു സംശയം. അയ്യടാ, കൂടുതലേ ആകർഷിക്കാതിരിക്കുന്ന നല്ലത്. നമ്മുടെ കുടുംബ ബജറ്റ് ആകെ താളം തെറ്റിയിരിക്കുക. ഓ, ഈ കോപ്പിലെ കൊറോണ കാരണം മനുഷ്യന്റെ നടുവൊടിഞ്ഞു. പത്രത്തിന്റെയും പാലിന്റെയും കാശ് അടുത്ത മാസം കൊടുക്കാന്നാ പറഞ്ഞു. കൊടുക്കാടി, ഈ ഒരു സാഹചര്യമായത് കൊണ്ടല്ലേ. ഇതിനു മുമ്പ് എപ്പോഴേലും നമ്മൾ കാശ് കടം പറയേണ്ടി വന്നിട്ടുണ്ടാകും. പിന്നെ നിന്റെ മോന്റെയും കാര്യങ്ങൾക്ക് വല്ല കുറവും ഞാൻ വരുത്തിയിട്ടുണ്ടാകും. അച്ചായോ, നമ്മുടെ ആശാനെ പുതിയ മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആശാന? ഏത് ആശാൻ? നമ്മുടെ പുന്നാര മോന്റെ കാര്യമായി പറഞ്ഞത്. അമ്മ എന്നെ വിളിച്ചായിരുന്ന? മൊബൈലോ കമ്പ്യൂട്ടറോ എന്തേലും വേണേ പപ്പയോട് നേരിട്ട് പറഞ്ഞോണം. എനിക്ക് വയ്യ ഇതിനിടെ കിടന്ന് കടിപിടി കൂടെ. ഇവിടെ ആരും ഒന്നും പറയണ്ട. ഒരു രൂപ ചെലവാക്കാനേ എന്റെ കയ്യിലില്ല. നിലവിലുള്ള ലോൺ എമൗണ്ട് എല്ലാം പെൻഡിങ് ആണ്. കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെടുക. ഒരു മൊബൈൽ ഫോണില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടിൽ? ഓൺലൈൻ ക്ലാസ് ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്യും? എടാ, ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ടല്ലേ നിനക്ക് ഞാൻ ലാപ്ടോപ്പ് വാങ്ങി തന്നത്? പപ്പ, ഈ ലാപ്ടോപ്പ് എല്ലാം ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷനാണ്. എല്ലാരും മൊബൈൽ ഫോണിലാണ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. എന്റെ മോനെ, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ മൊബൈലിനേക്കാൾ നല്ലത് ലാപ്ടോപ്പ് അല്ലേ? ലാപ്ടോപ്പ് ആകുമ്പോൾ നല്ല വലിയ സ്ക്രീനിൽ കാണാം,
കൂടുതൽ ഡേറ്റ സ്റ്റോർ ചെയ്യാം. അപ്പോ ക്ലാസിന്റെ പേരും പറഞ്ഞ് നിനക്ക് മൊബൈൽ വാങ്ങണമല്ലേ? മോനെ, വളഞ്ഞ വഴിയിൽ ചിന്തിക്കാതെ സത്യസന്ധമായി സംസാരിക്കാൻ പ്രവർത്തിക്കാനും ശരി. പപ്പ, ദേ വിഷയം മാറ്റാനും നോക്കണ്ട. എനിക്കൊരു മൊബൈൽ ഫോൺ ഉടനെ വേണം. ഹലോ. ഹലോ, ഇത് ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. 3 മാസത്തെ ലോൺ എമൗണ്ട് പെൻഡിങ് ആണല്ലോ. സാറേ, എനിക്ക് കുറച്ച് സാവകാശം വേണം. വർക്കുകളൊക്കെ ആയി വരുന്നതേ ഉള്ളേ. ഒരു 2 മാസത്തെ പെൻഡിങ് എമൗണ്ട് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാകും കേട്ടോ. ഓക്കെ. ഓക്കെ സാർ. ഓക്കെ. അച്ചായ, ആരാ വിളിച്ചത്? ബാങ്കിൽ നിന്നാടി. മോനെ, നീ കാണുന്നില്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് നീ അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത്. എന്നാ ഓക്കെ, ഞാൻ പഠിത്തം നിർത്തിയേക്കാം. അപ്പൊ സമാധാനമാകുമല്ലോ. ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ ഞാൻ പഠിക്കുന്ന കാര്യത്തെ പറ്റി ഈ വീട്ടിൽ ഒരാളും എന്നോട് പറഞ്ഞേക്കരുത്. അച്ചായോ, രാവിലെ തന്നെ ഇത് എങ്ങോട്ടാ? ഒന്ന് ടൗൺ വരെ പോകുവാടി. ക്രിസ്മസിങ് അടുത്തില്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. ദേ, കറണ്ട് ബില്ല് അടയ്ക്കാൻ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ബില്ല് ഞാൻ എടുത്തിട്ടുണ്ട്. KSEBക്കാരോട് കടം പറയാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം, ഞാൻ കാരണം പഠിത്തം നിർത്തണ്ടെന്ന് നീ നമ്മുടെ മോനോട് പറയണം. ഞാൻ വഴക്ക് പറയുമ്പോൾ അവന്റെ വിചാരം എനിക്ക് അവനോട് ദേഷ്യമാണെന്നാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ അറിയാതെ എന്തൊക്കെയോ അവന് പറഞ്ഞിട്ടുണ്ടാകാം. പറഞ്ഞതെല്ലാം അവന്റെ നന്മയെ ഉദ്ദേശിച്ച് മാത്രമാണ്. എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല. എന്റെ മകനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇനി എന്റെ വാക്കുകൾ അവന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ അപ്പനോടൊന്ന് ക്ഷമിക്കാൻ നീ അവനോട് പറഞ്ഞേക്ക്. ആ അച്ഛാ, വാ കേറിയിരിക്കെ. കുടുംബനാഥൻ എന്തിയേ? പീറ്റർ എവിടെ പോയി? ദേ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളായിരുന്നു. അച്ഛൻ കണ്ടില്ലായിരുന്നോ? ഇല്ല, ഞാൻ ദേ അപ്പുറത്തെ വീട്ടിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വന്നത് നമ്മുടെ ക്രിസ്മസ് പ്രോഗ്രാമിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛാ, ഞങ്ങളൊരല്പം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ചെറിയൊരു സംഭാവന തരാം കേട്ടോ. ഞാൻ വന്നത് സംഭാവന പിരിക്കാനൊന്നുമല്ല. ഈ വർഷത്തെ ക്രിസ്മസ് പ്രോഗ്രാമിനെ എല്ലാവരെയും നേരിൽ കണ്ട് ക്ഷണിക്കാൻ വന്നതാണ്. നമ്മുടെ ടോണിമോൻ എന്തിയേ? അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ ടോണി, നിന്നെ പള്ളിയിലൊന്നും കാണാറില്ലല്ലോ? ഞാൻ വരാറുണ്ട് അച്ചോ. ഈ വർഷത്തെ ക്രിസ്മസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് നമ്മുടെ ഇടവകയിലെ യുവജനങ്ങളാണ്. അപ്പോൾ ടോണിയുടെ സഹകരണം തീർച്ചയായിട്ടും വേണം. ഞാൻ വരാം. ജെയിംസേ, ടോണിക്കൊരു ക്രിസ്മസ് തൊപ്പി കൊടുത്തേ. നീ ഇതും തലയിൽ വെച്ച് വേണം പ്രോഗ്രാമിന് വരാൻ. പിന്നെ സംഭാവന തരാത്തതിൽ യാതൊരു വിഷമവും ഗ്രേസി വിചാരിക്കേണ്ട. നമ്മുടെ യുവജനങ്ങൾക്ക് വയ്ക്കുവാനുള്ള ക്രിസ്മസ് തൊപ്പികളും പ്രോഗ്രാം ദിവസത്തെ മറ്റു ചിലവുകളും വഹിക്കുന്നത് ടോണിയുടെ പപ്പയും സുഹൃത്തുക്കളും ചേർന്നാണ്.
പീറ്ററിനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കും. ഇല്ലായ്മയിൽ നിന്നും ദൈവിക കാര്യങ്ങൾക്ക് കൊടുക്കുന്നവരെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കും. തൻ്റെ സമ്പാദ്യം മുഴുവനും ഭണ്ഡാരത്തിൽ അർപ്പിച്ച ആ വിധവയുടെ ചില്ലിക്കാശ് മതി. എന്നാൽ ഞങ്ങൾ ഇറങ്ങുന്നു. പീറ്ററിനോട് പറഞ്ഞേക്ക് അച്ഛൻ വന്നിരുന്നുവെന്ന്. കാശില്ലെന്ന് പറഞ്ഞിട്ട് പപ്പയ്ക്ക് പള്ളി കൊടുക്കാൻ കാശുണ്ട്, എനിക്കെന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞാൽ കാശില്ല. നീ ഇങ്ങനൊന്നും സംസാരിക്കരുത്. പപ്പയുടെ മനസ്സിൽ നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കഴിയുമ്പോൾ എൻ്റെ ടോണി മോന് പപ്പ നല്ലൊരു ഫോൺ തന്നെ വാങ്ങിത്തരും. എന്താ ജെയിംസ് ചേട്ടാ, ഇവിടെ എന്തേലും വെച്ച് മറന്നായിരുന്നോ? എന്താ തിരികെ വന്നത്? അമ്മേ, ഒരു മൊബൈൽ ഫോൺ വികാരിച്ച് തന്നു വിട്ടതാണോ? ഓ, ഇവന് ഓൺലൈൻ ക്ലാസ് ഉള്ളത് കൊണ്ട് വികാരിച്ചും കൊടുത്തു വിട്ടായിരിക്കും. ജെയിംസ് ചേട്ടാ ഫ്രീ ആണല്ലോ അല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? ഇനി മേലാൽ പപ്പയെ ന്യായീകരിച്ചുകൊണ്ട് എന്നോട് സംസാരിക്കാൻ അമ്മ വന്നേക്കരുത്. എന്താടാ സംസാരിച്ച? നിന്റെ അനാവശ്യ കാര്യങ്ങൾ ഒഴികെ നിന്റെ ന്യായമായ എല്ലാ ആവശ്യങ്ങളും പപ്പ സാധിച്ചു തന്നിട്ടേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ കോവിഡ് ഉണ്ടാക്കിയ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്താ നമ്മുടെ നാട്ടിൽ ഓരോ കുടുംബവും കഴിയുന്നത്. അപ്പോൾ ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി കുടുംബനാഥനെ പിന്തുണയ്ക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും അല്ലേ? ഉപദേശത്തിന് നന്ദി. അല്ലേലും അമ്മ എപ്പോഴും പപ്പയുടെ പക്ഷമേ പറയൂ. എൻ്റെ ഭാഗം കേൾക്കാൻ ഇവിടെ ആരുമില്ല. ഇനിയൊരു ഉപദേശം കേൾക്കാനുള്ള മനഃശക്തി എനിക്കില്ല. അതുകൊണ്ട് പപ്പയോടമ്മ പറയണം എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന്. നിന്നെ ഉപദേശിക്കാൻ നിന്റെ പപ്പ ഇനി വരില്ല. ഞാനും നമ്മുടെ വികാരിയച്ഛനും കൂടി ഇവിടെ നിന്നിറങ്ങി കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ അവിടെ കട നടത്തുന്നൊരു ചേട്ടനാണ് ഞങ്ങളോട് പറഞ്ഞത്, പീറ്റർ ചേട്ടൻ കുഴഞ്ഞു വീണെന്ന്. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുൻപ് മരണം സംഭവിച്ചു. പപ്പായുടെ കയ്യിലുണ്ടായിരുന്ന പൊതിയായിരുന്നു അത്. ഇതെവിടെ പോയി എല്ലാവരും? ടോണി മോനെ, ഗ്രേസിയെ, ഇവിടെ ആരുമില്ലേ? നമ്മെ ഓരോരുത്തരെയും പറ്റി ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതെല്ലാം നമ്മുടെ നല്ലതിനു വേണ്ടിയാണ്. നശ്വരമായ ഈ ലോകത്തിൽ അനശ്വരമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയാണ്. ഓരോ നിമിഷവും നല്ലതിനെപ്പറ്റി മാത്രം ചിന്തിച്ച് മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ മനസ്സുകൾക്ക് ശാന്തത കൈവരുന്നത്. മരണം സംഭവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. പുറത്തേക്കൊന്നും ഇറങ്ങാതെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ഇരുന്നാൽ നിങ്ങളുടെ മനസ്സുകൾ കൂടുതൽ അസ്വസ്ഥമാവുകയുള്ളൂ. ഇന്ന് നടക്കാൻ പോകുന്ന ക്രിസ്മസ് പ്രോഗ്രാമിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി
ഒത്തിരിയേറെ ഉത്സാഹിച്ച ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ പീറ്റർ. ക്രിസ്മസ് പ്രോഗ്രാം നന്നായി നടത്തണമെന്നും ടോണിമോൻ അതിൽ പങ്കെടുക്കണമെന്നും പീറ്റർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് പ്രോഗ്രാമിൽ 2 പേരും വന്ന് പങ്കെടുക്കുക. ഉണ്ണീശോയുടെ പിറവി നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉൾക്കൊണ്ട് ധ്യാനിക്കുക. ഉറപ്പായും നിങ്ങളുടെ മനസ്സുകൾക്ക് ശാന്തത കൈവരും. സെൻറ് ജോസഫ്സ് കുരിശടിയിൽ നടത്താൻ പോകുന്ന ക്രിസ്മസ് പ്രോഗ്രാമിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്രയാകാം. വരൂ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു
പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. പൗരസ്ത്യ ദേശത്ത് നിന്നും അങ്ങേ മുഖം കാണിക്കാൻ വന്ന ജ്ഞാനികളാണ് ഇവർ. യഹൂദന്മാരുടെ രാജാവ് എവിടെയാണ് ജനിക്കുന്നത്? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ടു. അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. യഹൂദന്മാരുടെ രാജാവ്, നീ അറിയൂ ഇവർ പറയുന്ന രാജാവിന്? അല്ലയോ പുരോഹിതന്മാരെ, നിയമജ്ഞരെ, ഇവർ പറയുന്ന രാജാവ് എവിടെയാണ് ജനിക്കുന്നത്? പ്രവാചകൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായുടെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയാണ്. എന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കുവാനുള്ളവർ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക, അതായത് യൂദയായിലെ ബെത്ലഹേമിൽ. നിങ്ങൾ പോയി ശിശുവിനെ ആരാധിക്കുക. എനിക്കും അവനെ ആരാധിക്കേണ്ടതിനായി നിങ്ങൾ എന്നെ വന്ന് വിവരം അറിയിക്കുക. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം: പിള്ളക്കച്ചു കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. In excelsis Deo.
യഹൂദന്മാരുടെ രാജാവ്, അതും ഹെറോദ്യം സിംഹാസനം നിലനിൽക്കെ. തിരുവെഴുത്തുകളെ തിരുത്തുവാൻ ഒരു ഭരണാധികാരികൾക്കും സാധ്യമല്ല. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ പ്രവാചക വചനങ്ങൾ ഇന്നുവരെ സംഭവിച്ചിട്ടേയുള്ളൂ. ആ ദിവ്യശിശുവിനെ കണ്ടു വണങ്ങി മടങ്ങിയെത്താമെന്ന് നമുക്ക് വാക്ക് തന്ന 3 ജ്ഞാനികൾ നാളിതുവരെയായിട്ടും നമ്മെ മുഖം കാണിച്ചില്ല. അന്യദേശങ്ങളിലെ ഭരണാധിപന്മാരെ ത്രസിപ്പിക്കുന്ന മികച്ച ഭരണം തന്നെയാണ് അങ്ങയുടെ. ജെറുസലേമിലെ ജലവിതരണ ശൃംഖലകൾ, പടിഞ്ഞാറൻ മതിൽ ഉൾപ്പെടെ അമ്പരച്ചുംബികളായ മണിമാളികകളും കോട്ടകളും, ജെറുസലേം 2ാം ദേവാലയ വിപുലീകരണവുമെല്ലാം ഹെറോദ്യൻ രാജ്യഭരണം നേട്ടമെന്ന് ജനങ്ങൾ വാഴ്ത്തുമ്പോൾ ഒരു വിഭാഗം യഹൂദരുടെ ഇടയിൽ ഇന്നും ഒരു സംസാരം നിലനിൽക്കുന്നു. നമുക്കെതിരെ സംസാരിക്കുവാൻ ഇവിടെ ആർക്കാണ് ധൈര്യം? സ്വന്തം രാജ്യത്തിന്റെ ഭരണാധിപന്മാർക്കെതിരെ സംസാരിക്കുന്ന രാജ്യദ്രോഹികളായവരുടെ നാവുകൾക്ക് ഇരട്ടി മധുരം നൽകേണ്ടത് നമ്മുടെ വാളുകൾ കൊണ്ട് തന്നെ. അത് മറ്റൊന്നുമല്ല, അങ്ങ് ഒരു യഹൂദനായി തന്നെയാണ് ജനിച്ചു വളർന്നതെങ്കിലും അങ്ങയുടെ പൂർവികർ അറേബ്യൻ വംശത്തിൽ നിന്നും യഹൂദ വംശത്തിലേക്ക് കുടിയേറി വന്നവരാണെന്ന് ഒരാരോപണം. അപ്പോൾ ഗോത്രപാരമ്പര്യങ്ങളുടെ മാറ്റുരച്ചു നോക്കിയാൽ ദാവീദിന്റെ ഗോത്രത്തിൽ നിന്നും ജനിച്ച ആ ശിശുവിനെ യഹൂദർ പിന്തുണയ്ക്കുമോ എന്ന് നാം ഭയപ്പെടുന്നു. റോമൻ ചക്രവർത്തിയായ ജൂലിയസ് സീസറിന്റെയും ഭരണാധിപൻ മാർക്ക് ആന്റണിയുടെയും ജീവിത പാടവം ഉൾക്കൊണ്ട് തന്നെയാണ് നാം ഹെറോദ്യം സിംഹാസനം പടുത്തുയർത്തിയത്. നാളുകൾ പിന്നിട്ട വഴിയിൽ ഹെറോദ്യം സിംഹാസനത്തിന്റെ ചവിട്ടുപടികളാകുവാൻ അനേകായിരങ്ങളുടെ ജീവിതങ്ങൾ പൊലിഞ്ഞത് സാധാരണ. നമുക്കെതിരെ ശബ്ദിക്കുന്ന കള്ളപ്പരിശകളുടെ ശിരസ് ഛേദിക്കുവാൻ സമയമായി. വാളിനിരയാക്കേണ്ടത് വളർന്നു വരുന്ന വൃക്ഷത്തിന്റെ ശിഖരങ്ങളെയോ അതോ ആ വൃക്ഷത്തിന്റെ വേരിനെയോ? ശിഖരങ്ങളെ വെട്ടിനിരത്തിയാൽ മറ്റു ശിഖരങ്ങളാൽ ആ വൃക്ഷം വീണ്ടും പടർന്നു പന്തലിക്കും. എന്നാൽ പിറന്നു വീണ ആ കുഞ്ഞു രാജാവിനെ ഇല്ലാതാക്കിയാൽ വേരോടെ പിഴുതെറിയപ്പെടുമ്പോൾ ലഭിക്കുന്ന ജയം ഹെറോദ്യൻ രാജവംശത്തിന്റെ മാറ്റുകൂട്ടുന്നു പൊൻതൂവൽ. ആ ശിശുവിനെ ഇല്ലാതാക്കുവാനുള്ള പദ്ധതി ആ 3 ജ്ഞാനികൾ നമ്മെ വിട്ടു പിരിയുമ്പോൾ തന്നെ നാം മനസ്സിൽ ഉറപ്പിച്ചതാണ്. അതുകൊണ്ടാണല്ലോ അവരോട് തിരികെ വന്ന് നമ്മെ വിവരം ധരിപ്പിക്കുവാൻ നാം ആവശ്യപ്പെട്ടത്. ദിനങ്ങൾ അനവധി കടന്നുപോയി. ഇനിയും അവർ തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തരം. അതിനാൽ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ നമ്മുടെ ഭരണാതിർത്തിയിൽ വേണ്ട. 2 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികളെയും
ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. ക്രിസ്തുമസ് വന്നു കഴിഞ്ഞാൽ നാം ഓരോരുത്തരും നമ്മുടെ അധരങ്ങളാൽ പരസ്പരം മൊഴിയുന്ന വാക്കുകളാണ് ഹാപ്പി ക്രിസ്മസ്. ആശംസകൾ നേരുന്നത് നല്ലത് തന്നെ. എന്നാൽ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ക്രിസ്തുവിന്റെ വചനങ്ങൾ നാം ഓരോരുത്തരുടെയും പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോഴാണ് ക്രിസ്തുവിന്റെ അവതാര ലക്ഷ്യം തന്നെ പൂർണ്ണമാവുന്നത്. നമ്മുടെ സമ്പത്തിന്റെ ഓഹരി, നമ്മുടെ സമയത്തിന്റെ ഓഹരി മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ട് മനസ്സ് തകർന്നിരിക്കുന്നവരെ സാന്ത്വന വാക്കുകളാൽ ആശ്വസിപ്പിച്ചുകൊണ്ട് തികഞ്ഞ ആത്മാർത്ഥതയോടെ ഉറച്ച സ്വരത്തിൽ നമുക്ക് പറയാം ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. Oh